പടർന്നു പന്തലിച്ച മരങ്ങളും കുന്നിൻ ചെരുവുകളും നീരൊഴുക്കുകളും തടാകവും കേൾക്കുമ്പോൾ തന്നെ മനം കുളിരുന്ന പോലെയല്ലേ. പാമ്പനാൽ വാട്ടർഫാൾസ് പ്രകൃതി വാരി വിതറിയ സൗന്ദര്യം എന്ന് തന്നെ പറയാം. കോട്ടയം ജില്ലയിലെ മാനത്തൂരിൽ നിന്നും 3 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ശക്തിയോടെ ഒഴുകിയെത്തുന്ന അരുവിയും കുസൃതിയോടെ അവയെ കീറിമുറിച്ച് ചിന്ന ഭിന്നമാക്കുന്ന പാറക്കൂട്ടങ്ങളുമെല്ലാം ഇവിടുത്തെ നിത്യകാഴ്ചയാണ്. താഴേക്കൊഴുകുന്ന നീർച്ചാലിൽ നമുക്ക് കാണാം പല വലുപ്പത്തിലും ആകൃതിയിലുമുള്ള കല്ലുകൾ. അവയിൽ ചിലതിന് അഴകവും തിളക്കവും ഏറെയാണ്. ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം.